മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തൃശ്ശൂർ ജില്ലയിലെ മറ്റൊരു വെള്ളച്ചാട്ടമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ തുടർച്ചയായിട്ട് വാട്ടർഫോൾ സീരീസ് ആണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളുടെ മുന്നത്തെ എപ്പിസോഡുകൾ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കാണുക. നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മുന്നത്തെ വീഡിയോകൾ എന്ന് പറയുമ്പോൾ നമ്മൾ 100% അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള ഗൂഗിൾ മാപ്പിൽ പോലും ഇല്ലാത്ത വെള്ളച്ചാട്ടങ്ങളൊക്കെ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. അപ്പോൾ അത്തരം വീഡിയോകൾക്കായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ചാനലിലെ വീഡിയോസൊക്കെ കാണുക. അപ്പോൾ നമ്മളിന്ന് തൃശ്ശൂർ ജില്ലയിലെ ഏളനാട് ചേലക്കര ഭാഗത്തുള്ള മണ്ണാത്തിപ്പാറ എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തൃക്കാണായ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഉള്ളിലേക്ക് തിരിഞ്ഞു വന്നിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ വെള്ളച്ചാട്ടത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം പൂളക്കുണ്ട് എന്ന് പറയുന്ന ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയിരുന്നു. ഇവിടുന്ന് ഏകദേശം ഒരു 5 കിലോമീറ്റർ മാറിയിട്ടാണ്, കാളിയാർ റോഡ് പള്ളിയുടെ അടുത്തായിട്ടാണ് ഈ വെള്ളച്ചാട്ടം ഉള്ളത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്, അവിടെ കൊറോണയാണ്. അവിടെ ട്രൈബൽ കോളനിയിൽ നിറച്ച് കൊറോണ ആയതുകൊണ്ട് ആളുകൾ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി അന്വേഷിച്ച് മാത്രം ഇങ്ങോട്ട് വരാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ വരെ വന്നിട്ട് നിങ്ങൾക്ക് പൂളക്കുണ്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് വണ്ണാത്തിപ്പാറയിലോട്ട് വരാം. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ണാത്തിപ്പാറയിലെ കാഴ്ചകളിലേക്ക് പോവാം. അപ്പോൾ അതെ, നമ്മൾ വണ്ണാത്തിപ്പാറയിൽ വന്നപ്പോൾ നമ്മൾ കുറച്ച് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്ത്. വരുമ്പോൾ തന്നെ ഒരു കുളമാണ്, അപ്പോൾ കുളത്തിൽ കുറച്ച് പേര് കുളിക്കണം, നമുക്ക് എന്തായാലും ഇവരൊന്ന് പരിചയപ്പെടാം. എന്താണ് പേരെന്നാണ് ആറ്റത്ത് എന്ന് പറഞ്ഞു? എന്റെ പേര് സഹദ്. സഹദ്. എന്റെ പേര് നവാസ്. നവാസ്. ഷിയാസ്. ഷിയാസ്. തൗഫീഖ്. തൗഫീഖ്. അസീസ്. അസീസ്. സാദിഖ്. സാദിഖ്. നിങ്ങളുടെ ഒക്കെ വീട് ഇവിടെയാണോ? അല്ലല്ല, എന്റെ വീട് മലപ്പുറം. മലപ്പുറം. ബാക്കിയുള്ളവരെ? ചേലക്കര. തിരുവനന്തപുരം ദൂരം ഉണ്ട്? 7 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇടക്കിടക്ക് വരാറില്ല ഇവിടെ? ഇപ്പൊ ഇവര് വിരുന്ന് വന്നേണോ? അപ്പൊ വിരുന്ന് വന്നപ്പോ എല്ലാരും കൂടി വന്നാണ്. ഇതിന് മുന്നേ വന്നിട്ടുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾക്ക് വെള്ളച്ചാട്ടം? ഇഷ്ടമാണോ? നല്ല വെള്ളച്ചാട്ടമാണോ? നല്ല വെള്ളച്ചാട്ടം ആണല്ലേ. മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ വെള്ളച്ചാട്ടം? ആ, മഴക്കാലത്തൊക്കെ ഉണ്ടാവുള്ളൂ. മഴക്കാലത്ത് അത്ര വെള്ളം വെള്ളപ്പളം ഇറങ്ങുള്ളൂ. ധാരാളം ആളുകളുണ്ടാവും കാണാനായിട്ട്. ആളുകൾ വരാറുണ്ട്. എന്റെ കാലുമ്പോ മീൻ കൊത്തുണ്ട്. കഷ്ടപ്പെട്ടാണ് നിക്കണത്. ഓക്കെ, അപ്പോ എന്തായാലും ഞങ്ങൾക്ക് വെള്ളച്ചാട്ടത്തിലോട്ടുള്ള വഴി കാണിച്ചു തരും. കൊറേ ദൂരം ഉണ്ടോ ഇവിടെ നിന്ന് നടക്കാനായിട്ട്? കുറച്ചേ ഉള്ളൂ. അപ്പൊ ഈ താഴെ വരെ നമ്മുടെ വണ്ടി വരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് 100 മീറ്ററിന് കൂടുതലുണ്ടാവും. 100 മീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ ഇനി ഇവിടുന്ന് വെള്ളച്ചാട്ടത്തിലോട്ട് നടക്കാനായിട്ട്. ഓക്കെ, എന്നാ നിങ്ങളുടെ കുളി അടക്കട്ടെ. അധികം ദൂരമൊന്നുമില്ല വെള്ളച്ചാട്ടത്തിലോട്ട്. നമ്മളെ ആ കുളം കഴിഞ്ഞിട്ട് നമ്മൾ ഇത്തിരി ഫ്രണ്ടിലോട്ട് വരുമ്പോ ഒരു നടപ്പാത പോലെ ഉണ്ട്. അപ്പൊ നമ്മൾ അതിൽ കൂടെ കയറി അങ്ങ് നടന്നാൽ മതി, നമുക്ക് ദൂരെ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം എന്താ പറയാ, റോഡ് കഴിഞ്ഞിട്ട് ഒരു 150 മീറ്റർ മാക്സിമം നമുക്ക് നടക്കാനുള്ളൂ വെള്ളച്ചാട്ടത്തിലേക്ക്. അപ്പോൾ കാടിൻ്റെ ഉള്ളിൽ തന്നെയാണ് വെള്ളച്ചാട്ടം. അപ്പോൾ അതിൻ്റെതായ ഒരു ഭംഗിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ദൂരെ വെള്ളച്ചാട്ടം കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും പോയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മളിപ്പോൾ ഏറ്റവും താഴത്തെ കുത്തിയിലാണ് ഇറങ്ങി എത്തിയിരിക്കുന്നത്. ഭയങ്കര വലിയ വെള്ളച്ചാട്ടം എന്ന് പറയാനൊന്നുമില്ല, വെള്ളം കുറവാണ്. വലിയൊരു വെള്ളച്ചാട്ടം പ്രതീക്ഷിച്ചിട്ട് നമ്മൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നിരാശപ്പെട്ടു പോവും. നമ്മൾ ടോപ്പിലോട്ട് പോകുമ്പോൾ എവിടെ നിന്നാണ് വെള്ളം ഒഴുകി വരുന്നത്, എത്ര ഹൈറ്റിൽ നിന്നാണ് വെള്ളം വീഴുന്നത് എന്നൊക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. നമ്മളിപ്പോൾ അത്യാവശ്യം ഉയരത്തിലെത്തിയുണ്ട്. വെള്ളച്ചാട്ടത്തിനേക്കാളും നമ്മൾ ഇത്തിരി കൂടി ഹൈറ്റ് കൂടുതലാണ് എത്തിയേക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് വെള്ളം ഒഴുകി വരുന്നതൊക്കെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മുകളിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വെള്ളം ഒഴുകി വരുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. കാടിൻ്റെ ഉള്ളിൽ കൂടെ നല്ല ഭംഗിയായിട്ട് തന്നെയാണ് വെള്ളം ഒഴുകി ഒഴുകി വരുന്നത്. നമുക്ക് ഇത്തിരി ദൂരം ഇതിലെ സഞ്ചരിച്ച് നോക്കാം, മുകളിൽ വേറെ ചെറിയ കുത്തായിട്ട് വെള്ളച്ചാട്ടം വേറെ ഉണ്ടോന്ന്. നമ്മളെപ്പോഴും വരുമ്പോൾ ഒറ്റയ്ക്കൊന്നും വരാതിരിക്കുക, ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് എത്ര ദൂരം ഇങ്ങനെ പോകാൻ പറ്റും എന്നറിയില്ല. നമ്മൾ വേറെ വെള്ളച്ചാട്ടം ഉണ്ടോ ഇതിൻ്റെ മുകളിൽ നിന്ന് തേടി തേടിയാണ് വന്നത്. അപ്പോൾ നമുക്ക് കാടിൻ്റെ ഉള്ളിൽ നിന്ന് ഒഴുകി വരുന്ന മനോഹരമായ കാഴ്ചയാണ് കാണാനുള്ളത്. അവിടെ മുകളിലോട്ട് നമ്മൾ തേടി പോവുകയാണെങ്കിൽ ചെറിയ ചെറിയ കുത്തുകളായിട്ട് വേറെ വെള്ളച്ചാട്ടങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ താഴത്തെ 2 കുത്തുകൾ തന്നെ കാണാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് മുകളിലോട്ട് കയറേണ്ടതില്ല, കാരണം അതിൻ്റെ മുകളിലായിട്ട്
വേറെ വലിയ വെള്ളച്ചാട്ടങ്ങളൊന്നുമില്ല. നമ്മളിങ്ങനെ നടന്ന് നടന്ന് മുകളിലെ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തോട്ട് എത്തി തുടങ്ങി. നല്ല ഫോഴ്സിലാണ് വെള്ളം വീഴുന്നത്. അത്യാവശ്യം നല്ല ഉയരത്തിന്ന് തന്നെയാണ് ഈ വെള്ളം വീഴുന്നത്. നമ്മളിവിടെ വരെ വന്ന് കുളിക്കാന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അധികം വലിയ വെള്ളച്ചാട്ടം പ്രതീക്ഷിച്ച് നമ്മുടെ മണ്ണാത്തിപ്പാറ വെള്ളച്ചാട്ടം കാണാൻ വരരുത്. നമ്മുടെ മണ്ണാത്തിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറയുന്ന ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ്. പക്ഷെ കാടിന്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ കാടിന്റെ ഉള്ളിലാണെന്ന് പറഞ്ഞാലും നമുക്കൊരു 100 മീറ്ററോളം മാത്രമാണ് നമുക്ക് ഉള്ളിലോട്ട് വരേണ്ടതുള്ളൂ. അധികം ദൂരം വരാനില്ല. അപ്പൊ നമുക്ക് ഫാമിലി ആയിട്ട് വരാൻ പറ്റും. ധാരാളം ആളുകളും സ്ത്രീകളും ഒക്കെ വരുന്നുണ്ട് നമ്മളുടെ ഈ മണ്ണാത്തിപ്പാറ വെള്ളച്ചാട്ടം കാണാനായിട്ട്. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ നമ്മളുടെ ഇന്നത്തെ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും